ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നത് വോൾക്കാനോ എക്സ്പെരിമെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇതിനാവശ്യമുള്ള ഹൈഡ്രജൻ പെറോക്സൈഡ് 6%ഉം പൊട്ടാസ്യം പെർമാംഗനേറ്റുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ എക്സ്പെരിമെൻറ്റ് തുടങ്ങുകയാണ്. ഇത് ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ്. ഞാൻ 6% എടുക്കാം, നിങ്ങൾ 3% എടുത്താൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് സോപ്പ് പത വരുന്ന എന്തെങ്കിലും ഉപകരണം ഒഴിച്ചിട്ട് നമ്മളെ പൊട്ടാസ്യം പെർമാംഗനേറ്റാണ് ഇത് കാണുന്നത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കലക്കിക്കുന്നത്. എന്നിട്ട് നമ്മൾ നൈസായി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. റെഡി. അപ്പോൾ ഗൈസ്, നിങ്ങൾ കാണാൻ പറ്റും പത വരുന്നത്. അപ്പോൾ ഇനി ഒഴിച്ചനുസരിച്ചാൽ ഇങ്ങനെ വരുന്നത് കാണാം. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും